അപ്പോൾ മക്കളെ ഇതെന്താ സംഭവം എന്നറിയോ? ബാംഗ്ലൂരു ഹലുവ കേട്ടോ. ഹലുവയാണോ? ആണോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കും ഇത് എന്താ സംഭവം എന്നറിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം ബാംഗ്ലൂർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ മോളെ ഇൻ്റർവ്യൂ ഒക്കെ ആയിട്ട്. അപ്പോൾ അവിടെ റമദ ഹോട്ടലിൽ നമ്മൾ മോളെ കൊണ്ടുവിടുമ്പോഴും അവിടുത്തെ തിരിച്ച് മടങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ രണ്ട് മൂന്ന് ലോറിയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. കല്ലാണോ തോന്നി ദൂരം എന്ന് കണ്ടപ്പം, പിന്നെ എന്താ പറയുക, ബീഫ് പോലെ തോന്നി. അപ്പോൾ കുഞ്ഞാക്കൂറൊന്ന് പോയി ഒക്കെ എന്താ സംഭവം എന്ന്. അപ്പം അതിൻ്റെ അടുത്ത് ചെന്നപ്പം ഒരു നമ്മളെ നാട്ടുകാരനല്ല, തമിഴാണ് സംസാരിക്കുന്നത്, ഒരാളവിടെ ഉണ്ടായിരുന്നത് വാങ്ങിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞത് ഉപ്പും കല്ലാണ്. അപ്പം ഇങ്ങനെ ഈ പയ്യ ഇതിൻ്റെ താഴെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അതൊക്കെ കാണിച്ചൊന്ന്, ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവരടുത്ത് ചോദിച്ചു ഇതെങ്ങനെയാണ് കഴിക്കാൻ പറ്റുമോ, നല്ലതാണ്. പിന്നെ 50 രൂപയായിരുന്നു ആദ്യം വില പറഞ്ഞിരുന്നത്, ഇപ്പോൾ 70 രൂപേനു പയ്യൻ പറയുന്നത്. അപ്പോൾ അയാൾ അങ്ങനെ മടിച്ചു നിന്നിട്ട് പോയിട്ടോ. അപ്പം നമ്മൾ ഈ സംഭവം കണ്ണിൽ ആദ്യമായിട്ട് കാണാം, ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്, ഞാനിങ്ങനെ ഒരു ഉപ്പുങ്കല്ല ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം നമ്മൾ 1 കിലോ വാങ്ങിച്ചു കേട്ടോ, ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടാണ് വാങ്ങിച്ചത്. ഉപ്പാണ് നയം വഹിക്കുന്നത്. ഉപ്പാണ് ഉപ്പ്. ഉപ്പ് കഴിച്ചോക്കെ ഒരു സംഭവമുണ്ട് മക്കളെ. ഇതെന്താണ് ഉപ്പ്? അപ്പൊ നമ്മളിവിടെ വീട്ടിലെത്തി മാളൂനെ ഹലുവയാണ് എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചു. മാളൂനെ ഹലുവ കൊണ്ടുവന്നിരിക്കുകയാണ് ബാംഗ്ലൂരിന്. എങ്ങനുണ്ട്? ആദ്യമായിട്ട് നിന്ന് അങ്ങനത്തെ അരിവ. അടിപൊളി. ശരിക്കും അരി വേണ്ടി വിചാരിച്ചില്ലേ. പിന്നെന്താ ഇത് കണ്ട അങ്ങനത്തെ തോന്നുന്നു. വളരെ വലിയ കഴിക്കണ ഉപ്പ്. ശരിക്കും നമ്മളെ ഉപ്പിന്റെ പോലെ തന്നെ അല്ലേ, നമ്മളുപ്പിന്റെ മായി തന്നെ. അപ്പൊ എന്റെ ഉപ്പ് അലുവ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഓക്കെ, താങ്ക് യു.